എല്ലാവർക്കും ഓണാശംസകൾ. ഓണം ഒരു വിശ്വമാനവികത, മലയാണ്മയുടെ ഒരുമ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന ദേശീയ ഉത്സവമാണല്ലോ ഓണം. രാജ്യാതിർത്തികൾ ഭേദിച്ചെത്തുന്ന മലയാളിയുടെ പൂവിളി വിശ്വമാനവികതയുടെ ഒരു സർഗസംഗീതമാണ്. സ്വന്തം മണ്ണിലേക്ക് മലയാളിയെ തിരിച്ചെത്തിക്കുന്ന ഒരു മാസ്മരികത. ഞാനെന്നും നീയെന്നുമുള്ള അകലങ്ങൾക്കിടയിൽ നമ്മൾ എന്ന ഒരു തണൽമരമാണ് അത്. മനുഷ്യൻ തീർത്ത മതിൽക്കെട്ടുകൾക്കെല്ലാം അപ്പുറത്ത് ഒരുമയുടെ ഒരു ആകാശമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന അപൂർവതയാണ് ഓണം. ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മയുടെ ലോകത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഓർമ്മ. മാവേലി കഥയുമായാണ് ഓണം പൊതുവെ ഐതിഹ്യപ്പെടുന്നതെങ്കിലും ചിങ്ങത്തെ കുറിക്കുന്ന ശ്രാവണം എന്ന പദം ബുദ്ധമതവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ബുദ്ധമതത്തിൽ ശ്രാവണത്തിൽ പ്രവേശിച്ചവർക്ക് ശ്രീബുദ്ധൻ നൽകിയ മഞ്ഞ വസ്ത്രമാണ് ഓണക്കൂടിയായി നൽകുന്ന മഞ്ഞമുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര പുറപ്പെട്ട സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഓണമെന്ന് വേറൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ആത്മീയത, വിശ്വാസം, ഭക്ഷണം, കല, വിനോദം തുടങ്ങി മലയാളിയുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടൊഴുകുന്ന വിശ്വമാനവികതയുടെ ഒരു ഉറവിടമാണ് ഓണം എന്ന് പറയാം. നിമിഷവേഗങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തിന് ഓർമ്മകളിലൂടെയെങ്കിലും ആവാഹിച്ചെടുത്ത് ഈ ഉറവയെ തേടുകയാണ് ഓണാഘോഷത്തിലൂടെ ഓരോ മലയാളിയും. മലയാളി എന്ന നിലയിൽ നമ്മുടെ എല്ലാം സ്വത്വബോധത്തോടുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് അത്. മതിലുകളാൽ അതിരിടാത്ത നാട്ടു നന്മയുടെ വെളിച്ചത്തെ തിരിച്ചു പിടിക്കലാണത്. ഉർവരതയുമായി ബന്ധപ്പെട്ട ഒരാഘോഷം കൂടിയാണ് ഓണം. നാടിന്റെ സമൃദ്ധിയിലേക്ക് വിരുന്നെത്തുന്നത് മലയാളിയുടെ മനസ്സും പ്രതീക്ഷകളും തന്നെയാണ്. എല്ലാ നന്മകളെയും സ്വാംശീകരിച്ചെടുത്ത ഒരു പ്രകൃതി അവബോധം നമ്മുടെ പൂർവികർ രൂപപ്പെടുത്തിയിരുന്നു എന്നതാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. മനസ്സിന്റെ നന്മകളുടെ വിളവെടുപ്പ് കാലം എന്ന നിലയിൽ പഞ്ഞക്കർക്കടകത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും പെയ്തൊഴിഞ്ഞു പോയ ശേഷം പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വീഴുന്നെത്തുന്ന ചിങ്ങമാസം പ്രകൃതിയിൽ പേരറിയാത്തൊരു വസന്തത്തിന്റെ സുഗന്ധമാണ്. പങ്കുവയ്ക്കലിന്റെ ഉത്സവം കൂടിയാണ് ഓണം. വർണ്ണവൈവിധ്യങ്ങളും വർഗവൈജാത്യങ്ങളുമെല്ലാം ഒരു കുടക്കീഴിൽ ഒത്തുചേരുന്നതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കലാണത്. രുചിഭേദങ്ങളെല്ലാം ഒരു തൂശനയിൽ അണിനിരക്കുന്ന ഐക്യപ്പെടൽ. കരുതി വെച്ചതിൽ നിന്ന് അല്പം എടുത്തതായാലും പങ്കുവെക്കപ്പെടണം എന്ന സന്ദേശമാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി. ഊട്ടിവെപ്പുകളും ഒരു പരിധിക്കപ്പുറം അർത്ഥശൂന്യമാണെന്ന ഒരു ദർശനം കൂടി ഈ പഴമൊഴിക്കുണ്ട്. അന്നമായാലും വസ്ത്രമായാലും അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണെന്ന ചിന്ത ഓണക്കോടി എന്ന ഓർമ്മയുടെ ഞൊറികളായി തിളങ്ങുന്നുണ്ട്. പുതുതലമുറ കൃത്രിമത്വത്തിന്റെ കേവലമായ ഒരു ആഘോഷമായി ഓണത്തെ സ്വീകരിക്കുമ്പോൾ പഴമക്കാർക്ക് അതൊരു മടങ്ങിവരവാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ നിഷ്കളങ്കമായ ലോകങ്ങളിലേക്കുള്ള മടങ്ങിവരവ്. ബാല്യങ്ങൾ പീലി വിളർത്തി വന്നെത്തുന്ന ചിങ്ങപ്പുലരികളെ ഗൃഹാതുരതമായ ഒരു വസന്തത്തിന്റെ ഓർമ്മകളായി അവരെ പുണരുന്നു. അത്തം മുതൽ തിരുവോണം വരെ മലയാളിയുടെ മനസ്സിന്റെ തിരുമുറ്റങ്ങളിൽ വന്നു നിറയുന്ന പൂക്കളങ്ങളുടെ വൈവിധ്യങ്ങൾ പോയ കാലത്തിന്റെ നിഷ്കളങ്കമായ മനുഷ്യ കൂട്ടായ്മയുടെ പ്രതീകമല്ലാതെ മറ്റെന്താണ്? വർണ്ണവൈവിധ്യങ്ങളും സുഗന്ധങ്ങളും എല്ലാ അതിരുകളും കടന്ന് വിശ്വമാനവികതയുടെ തുറന്ന ആകാശങ്ങളിലേക്ക് ഓണത്തുമ്പികളായി പറന്നെത്തുകയാണ്. മലയാളിയുടെ സാംസ്കാരിക ചരിത്ര വഴികളിൽ പൂത്തുനിൽക്കുന്ന ഓണക്കാലം ഗൃഹാതുരത്വം പുനരാലെത്തുന്ന മറ്റൊരു ആഘോഷവും മലയാളിക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഞാൻ ബാലു പൂക്ക. കവിത ഓണം അന്നും ഇന്നും. രചന ശ്രീ ജോർജ് കുട്ടി താവളം. മാവേലി മന്നവൻ വന്നിടുന്നാൾ മാനവർക്കുല്ലാസമന്നും ഇന്നും മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മാവേലി മന്നവൻ വന്നിടുന്നാൾ മാനവർക്കുല്ലാസമന്നും ഇന്നും മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മാരിക്കെടുതികളാകെ മാറി മാനം തെളിഞ്ഞു നൽച്ചിങ്ങമെത്തും. മാരിക്കെടുതികളാകെ മാറി മാനം തെളിഞ്ഞു നൽച്ചിങ്ങമെത്തും. മാരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. മാരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. മാവേലി മന്നവൻ വന്നിടുന്നാൾ മാനവർക്കുല്ലാസമന്നും ഇന്നും മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. അന്നും ഇന്നും. രചന, അവതരണം ജോർജ് കുട്ടി താവളം. മാവേലി മന്നവൻ വന്നിടും നാൾ മാനവർക്കുല്ലാസമന്നുമിന്നും
മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മരിക്കെടുതികളാകെ മാറി മാനം തെളിഞ്ഞു നൽചിങ്ങമെത്തും. മരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. ആരാമസൂനങ്ങളാലെ തീർക്കും ആരും കൊതിക്കുന്ന പൂക്കളത്താൽ. അത്തം തുടങ്ങിയാൽ 10 നാളും അങ്കണം ചന്തം തുളുമ്പി നിൽക്കും. ഓമൽക്കിടാങ്ങളാഹ്ലാദമോടെ ഓടിക്കളിച്ചിടും തുമ്പിതുള്ളും. ഓണപ്പാട്ടിനൊപ്പമുയലാടും ഓരോന്നും ഈ രണ്ടും മാറി മാറി. മങ്കമാർ മൗലിയിൽ പൂക്കൾ ചൂടി മലയം ചാർത്തിക്കസവണിഞ്ഞ് മേളത്തിൽ പാടിച്ചുവടുവയ്ക്കും മൊഴിയിൽ നൽത്തിരുവാതിരയും. സാമ്പാറവിയലും കാളനോലൻ സ്വാദുള്ളരിശ്ശേരി പപ്പടവും സംതൃപ്തമാം വിഭവങ്ങളോടെ സദ്യയ്ക്ക് അവസാനം പായസവും. നല്ലോണ നാളിലും ഇന്നിരിക്കും നമ്മൾ വാട്സാപ്പും ഫേസ്ബുക്കുമായി. നേരം മധ്യാഹ്നമാകുമ്പോൾ സദ്യ നേരിട്ടു ഹോട്ടലിൽ നിന്നുമെത്തും. പോയ കാലത്തിനോർമ്മകളിൽ പൊന്നോണമെന്നും തിളങ്ങി നിൽക്കും. പാർത്തിരുന്നേടാമ നല്ല കാലം പാരാതണയുന്ന സ്വപ്നവുമായി. ഒട്ടും ഞാൻ കേട്ടില്ല, പഴനും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലേ, സഹി മുത്തുപതിച്ചൊരു പൂത്താലേ. തട്ടാനും വന്നില്ല തങ്കമൂരുക്കില്ല, കൊന്നത്തഞ്ഞിന്നാരു കൊടുത്തു പൊന്നും കൊണ്ടൊരു മണിമാല. സഹി പൊന്നും കൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലേ, സഹി മുത്തുപതിച്ചൊരു പൂത്താലേ. കണ്ണാടിയിൽ ഞാനോ കളിയാട്ടം കൂടിട്ടു പച്ചമുരയ്ക്കിൻ്റെറ്റയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം. സഹി പാറിയല്ലോ സിന്ദൂരം. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ വല്ലേ കാട്ട് കയറി കോഴി മുള്ളേ കുയിലും പൂങ്കുയിലും. സഹി മുള്ളേ കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഹി മുത്തുപതിച്ചൊരു പൂത്താലി. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഏവർക്കും എൻ്റെ തിരുവോണാശംസകൾ. ഒട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലേ, സഹി മുത്തുപതിച്ചൊരു പൂത്താലേ. തട്ടാനും വന്നില്ല തങ്കമൂരുക്കില്ല, കൊന്നത്തഞ്ഞിന്നാരു കൊടുത്തു പൊന്നും കൊണ്ടൊരു മണിമാല. സഹി പൊന്നും കൊണ്ടൊരു മണിമാല.
പതിച്ചൊരു പൂത്താലേ കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടു പച്ചമുരക്കിൻ്റെറ്റയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം സരി പാറിയല്ലോ സിന്ദൂരം കീർത്തനം പാടാനോ കിന്നാരം പറയാനോ വല്ലേ കാട്ട് കയറേ കോഴി മുള്ളേ കുയിലും പൂങ്കുയിലും സഖി മുള്ളേ കുയിലും പൂങ്കുയിലും കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലേക്കാറ് കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി സഖി മുത്തുപതിച്ചൊരു പൂത്താലി കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല. ഏവർക്കും എൻ്റെ തിരുവോണാശംസകൾ. എല്ലാവർക്കും ഓണാശംസകൾ. ഓണം ഒരു വിശ്വമാനവികത, മലയാണ്മയുടെ ഒരുമ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന ദേശീയ ഉത്സവമാണല്ലോ ഓണം. രാജ്യാതിർത്തികൾ ഭേദിച്ചെത്തുന്ന മലയാളിയുടെ പൂവിളി വിശ്വമാനവികതയുടെ ഒരു സർഗസംഗീതമാണ്. സ്വന്തം മണ്ണിലേക്ക് മലയാളിയെ തിരിച്ചെത്തിക്കുന്ന ഒരു മാസ്മരികത. ഞാനെന്നും നീയെന്നുമുള്ള അകലങ്ങൾക്കിടയിൽ നമ്മൾ എന്ന ഒരു തണൽമരമാണ് അത്. മനുഷ്യൻ തീർത്ത മതിൽക്കെട്ടുകൾക്കെല്ലാം അപ്പുറത്ത് ഒരുമയുടെ ഒരു ആകാശമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന അപൂർവതയാണ് ഓണം. ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മയുടെ ലോകത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഓർമ്മ. മാവേലി കഥയുമായാണ് ഓണം പൊതുവെ ഐതിഹ്യപ്പെടുന്നതെങ്കിലും ചിങ്ങത്തെ കുറിക്കുന്ന ശ്രാവണം എന്ന പദം ബുദ്ധമതവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ബുദ്ധമതത്തിൽ ശ്രാവണത്തിൽ പ്രവേശിച്ചവർക്ക് ശ്രീബുദ്ധൻ നൽകിയ മഞ്ഞ വസ്ത്രമാണ് ഓണക്കൂടിയായി നൽകുന്ന മഞ്ഞമുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര പുറപ്പെട്ട സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഓണമെന്ന് വേറൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ആത്മീയത, വിശ്വാസം, ഭക്ഷണം, കല, വിനോദം തുടങ്ങി മലയാളിയുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചു കൊണ്ടൊഴുകുന്ന വിശ്വമാനവികതയുടെ ഒരു ഉറവിടമാണ് ഓണം എന്ന് പറയാം. നിമിഷവേഗങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തിന് ഓർമ്മകളിലൂടെയെങ്കിലും ആവാഹിച്ചെടുത്ത് ഈ ഉറവയെ തേടുകയാണ് ഓണാഘോഷത്തിലൂടെ ഓരോ മലയാളിയും. മലയാളി എന്ന നിലയിൽ നമ്മുടെ എല്ലാം സ്വത്വബോധത്തോടുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് അത്. മതിലുകളാൽ അതിരിടാത്ത നാട്ടു നന്മയുടെ വെളിച്ചത്തെ തിരിച്ചു പിടിക്കലാണത്. ഉർവരതയുമായി ബന്ധപ്പെട്ട ഒരാഘോഷം കൂടിയാണ് ഓണം. നാടിന്റെ സമൃദ്ധിയിലേക്ക് വിരുന്നെത്തുന്നത് മലയാളിയുടെ മനസ്സും പ്രതീക്ഷകളും തന്നെയാണ്. എല്ലാ നന്മകളെയും സ്വാംശീകരിച്ചെടുത്ത ഒരു പ്രകൃതി അവബോധം നമ്മുടെ പൂർവികർ രൂപപ്പെടുത്തിയിരുന്നു എന്നതാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. മനസ്സിന്റെ നന്മകളുടെ വിളവെടുപ്പ് കാലം എന്ന നിലയിൽ പഞ്ഞക്കർക്കടകത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും പെയ്തൊഴിഞ്ഞു പോയ ശേഷം പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വിരുന്നെത്തുന്ന ചിങ്ങമാസം പ്രകൃതിയിൽ പേരറിയാത്തൊരു വസന്തത്തിന്റെ സുഗന്ധമാണ്. പങ്കുവയ്ക്കലിന്റെ ഉത്സവം കൂടിയാണ് ഓണം. വർണ്ണവൈവിധ്യങ്ങളും വർഗവൈജാത്യങ്ങളുമെല്ലാം ഒരു കുടക്കീഴിൽ ഒത്തുചേരുന്നതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കലാണത്. രുചിഭേദങ്ങളെല്ലാം ഒരു തൂശനയിൽ അണിനിരക്കുന്ന ഐക്യപ്പെടൽ. കരുതി വെച്ചതിൽ നിന്ന് അല്പം എടുത്തതായാലും പങ്കുവെക്കപ്പെടണം എന്ന സന്ദേശമാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി. കൂട്ടിവെപ്പുകളും ഒരു പരിധിക്കപ്പുറം അർത്ഥശൂന്യമാണെന്ന ഒരു ദർശനം കൂടി ഈ പഴമൊഴിക്കുണ്ട്. അന്നമായാലും വസ്ത്രമായാലും അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണെന്ന ചിന്ത ഓണക്കൂടി എന്ന ഓർമ്മയുടെ ഞൊറികളായി തിളങ്ങുന്നുണ്ട്. പുതുതലമുറ കൃത്രിമത്വത്തിന്റെ കേവലമായ ഒരു ആഘോഷമായി ഓണത്തെ സ്വീകരിക്കുമ്പോൾ പഴമക്കാർക്ക് അതൊരു മടങ്ങിവരവാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ നിഷ്കളങ്കമായ ലോകങ്ങളിലേക്കുള്ള മടങ്ങിവരവ്. ബാല്യങ്ങൾ പീലി വിളർത്തി വന്നെത്തുന്ന ചിങ്ങപ്പുലരികളെ ഗൃഹാതുരതമായ ഒരു വസന്തത്തിന്റെ ഓർമ്മകളായി അവരെ പുണരുന്നു. അത്തം മുതൽ തിരുവോണം വരെ മലയാളിയുടെ മനസ്സിന്റെ തിരുമുറ്റങ്ങളിൽ വന്നു നിറയുന്ന പൂക്കളങ്ങളുടെ വൈവിധ്യങ്ങൾ പോയ കാലത്തിന്റെ നിഷ്കളങ്കമായ മനുഷ്യ കൂട്ടായ്മയുടെ പ്രതീകമല്ലാതെ മറ്റെന്താണ്? വർണ്ണവൈവിധ്യങ്ങളും സുഗന്ധങ്ങളും എല്ലാ അതിരുകളും കടന്ന് വിശ്വമാനവികതയുടെ തുറന്ന ആകാശങ്ങളിലേക്ക് ഓണത്തുമ്പികളായി പറന്നെത്തുകയാണ്. മലയാളിയുടെ സാംസ്കാരിക ചരിത്ര വഴികളിൽ പൂത്തുനിൽക്കുന്ന ഓണക്കാലം ഗൃഹാതുരത്വം പുനരാലെത്തുന്ന മറ്റൊരു ആഘോഷവും മലയാളിക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഞാൻ ബാലു പൂക്ക. അന്നും ഇന്നും. രചന അവതരണം ജോർജ് കുട്ടി താവളം. മാവേലി മന്നവൻ വന്നിടും നാൾ മാനവർക്കുല്ലാസമന്നുമിന്നും
മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മരിക്കെടുതികളാകെ മാറി മനം തെളിഞ്ഞു നൽ ചിങ്ങമെത്തും. മരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. ആരമസൂനങ്ങളാലെ തീർക്കും ആരും കൊതിക്കുന്ന പൂക്കളത്താൽ. അത്തം തുടങ്ങിയാൽ 10 നാളും അങ്കണം ചന്തം തുളുമ്പി നിൽക്കും. ഓമൽ കിടാങ്ങളാഹ്ലാദമോടെ ഓടിക്കളിച്ചിടും തുമ്പിതുള്ളും. ഓണപ്പാട്ടിനൊപ്പമുയലാടും ഓരോന്നും ഈ രണ്ടും മാറി മാറി. മങ്കമാർ മൗലിയിൽ പൂക്കൾ ചൂടി മാലയം ചാർത്തിക്കസവണിഞ്ഞ് മേളത്തിൽ പാടിച്ചുവടുവയ്ക്കും മൊഴിയിൽ നൽ തിരുവാതിരയും. സാമ്പാറവിയലും കാളനോലൻ സ്വാദുള്ളരിശ്ശേരി പപ്പടവും സംതൃപ്തമാം വിഭവങ്ങളോടെ സദ്യയ്ക്ക് അവസാനം പായസവും. നല്ലോണ നാളിലും ഇന്നിരിക്കും നമ്മൾ വാട്സാപ്പും ഫേസ്ബുക്കുമായി. നേരം മധ്യാഹ്നമാകുമ്പോൾ സദ്യ നേരിട്ടു ഹോട്ടലിൽ നിന്നുമെത്തും. പോയ കാലത്തിനോർമ്മകളിൽ പൊന്നോണമെന്നും തിളങ്ങി നിൽക്കും. പാർത്തിരുന്നേടാമ നല്ല കാലം പാരാതണയുന്ന സ്വപ്നവുമായി. കവിത ഓണം അന്നും ഇന്നും. രചന ശ്രീ ജോർജ് കുട്ടി താവളം. മാവേലി മന്നവൻ വന്നിടുന്നാൾ മാനവർക്കുല്ലാസമന്നും ഇന്നും. മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മാവേലി മന്നവൻ വന്നിടുന്നാൾ മാനവർക്കുല്ലാസമന്നും ഇന്നും. മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മാരിക്കെടുതികളാകെ മാറി മാനം തെളിഞ്ഞു നൽ ചിങ്ങമെത്തും. മാരിക്കെടുതികളാകെ മാറി മാനം തെളിഞ്ഞു നൽ ചിങ്ങമെത്തും. മാരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. മാരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. മാവേലി മന്നവൻ വന്നിടുന്നാൾ മാനവർക്കുല്ലാസമന്നും ഇന്നും. മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. എല്ലാവർക്കും ഓണാശംസകൾ. ഓണം ഒരു വിശ്വമാനവികത, മലയാണ്മയുടെ ഒരുമ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന ദേശീയ ഉത്സവമാണല്ലോ ഓണം. രാജ്യാതിർത്തികൾ ഭേദിച്ചെത്തുന്ന മലയാളിയുടെ പൂവിളി വിശ്വമാനവികതയുടെ ഒരു സർഗസംഗീതമാണ്. സ്വന്തം മണ്ണിലേക്ക് മലയാളിയെ തിരിച്ചെത്തിക്കുന്ന ഒരു മാസ്മരികത. ഞാനെന്നും നീയെന്നുമുള്ള അകലങ്ങൾക്കിടയിൽ നമ്മൾ എന്ന ഒരു തണൽമരമാണ് അത്. മനുഷ്യൻ തീർത്ത മതിൽക്കെട്ടുകൾക്കെല്ലാം അപ്പുറത്ത് ഒരുമയുടെ ഒരു ആകാശമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന അപൂർവതയാണ് ഓണം. ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മയുടെ ലോകത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഓർമ്മ. മാവേലി കഥയുമായാണ് ഓണം പൊതുവെ ഐതിഹ്യപ്പെടുന്നതെങ്കിലും ചിങ്ങത്തെ കുറിക്കുന്ന ശ്രാവണം എന്ന പദം ബുദ്ധമതവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ബുദ്ധമതത്തിൽ ശ്രാവണത്തിൽ പ്രവേശിച്ചവർക്ക് ശ്രീബുദ്ധൻ നൽകിയ മഞ്ഞ വസ്ത്രമാണ് ഓണക്കൂടിയായി നൽകുന്ന മഞ്ഞമുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര പുറപ്പെട്ട സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഓണമെന്ന് വേറൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ആത്മീയത, വിശ്വാസം, ഭക്ഷണം, കല, വിനോദം തുടങ്ങി മലയാളിയുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടൊഴുകുന്ന വിശ്വമാനവികതയുടെ ഒരു ഉറവിടമാണ് ഓണം എന്ന് പറയാം. നിമിഷവേഗങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തിന് ഓർമ്മകളിലൂടെയെങ്കിലും ആവാഹിച്ചെടുത്ത് ഈ ഉറവയെ തേടുകയാണ് ഓണാഘോഷത്തിലൂടെ ഓരോ മലയാളിയും. മലയാളി എന്ന നിലയിൽ നമ്മുടെ എല്ലാം സ്വത്വബോധത്തോടുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് അത്.
മതിലുകളാൽ അതിരിടാത്ത നാട്ടു നന്മയുടെ വെളിച്ചത്തെ തിരിച്ചു പിടിക്കലാണത്. ഉർവരതയുമായി ബന്ധപ്പെട്ട ഒരാഘോഷം കൂടിയാണ് ഓണം. നാടിന്റെ സമൃദ്ധിയിലേക്ക് വിരുന്നെത്തുന്നത് മലയാളിയുടെ മനസ്സും പ്രതീക്ഷകളും തന്നെയാണ്. എല്ലാ നന്മകളെയും സ്വാംശീകരിച്ചെടുത്ത ഒരു പ്രകൃതി അവബോധം നമ്മുടെ പൂർവികർ രൂപപ്പെടുത്തിയിരുന്നു എന്നതാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. മനസ്സിന്റെ നന്മകളുടെ വിളവെടുപ്പ് കാലം എന്ന നിലയിൽ പഞ്ഞക്കർക്കിടകത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും പെയ്തൊഴിഞ്ഞു പോയ ശേഷം പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വീഴുന്നെത്തുന്ന ചിങ്ങമാസം പ്രകൃതിയിൽ പേരറിയാത്തൊരു വസന്തത്തിന്റെ സുഗന്ധമാണ്. പങ്കുവയ്ക്കലിന്റെ ഉത്സവം കൂടിയാണ് ഓണം. വർണ്ണവൈവിധ്യങ്ങളും വർഗവൈജാത്യങ്ങളുമെല്ലാം ഒരു കുടക്കീഴിൽ ഒത്തുചേരുന്നതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കലാണത്. രുചിഭേദങ്ങളെല്ലാം ഒരു തൂശനയിൽ അണിനിരക്കുന്ന ഐക്യപ്പെടൽ. കരുതി വെച്ചതിൽ നിന്ന് അല്പം എടുത്തതായാലും പങ്കുവെക്കപ്പെടണം എന്ന സന്ദേശമാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി. കൂട്ടിവെപ്പുകളും ഒരു പരിധിക്കപ്പുറം അർത്ഥശൂന്യമാണെന്ന ഒരു ദർശനം കൂടി ഈ പഴമൊഴിക്കുണ്ട്. അന്നമായാലും വസ്ത്രമായാലും അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണെന്ന ചിന്ത ഓണക്കൂടി എന്ന ഓർമ്മയുടെ ഞൊറികളായി തിളങ്ങുന്നുണ്ട്. പുതുതലമുറ കൃത്രിമത്വത്തിന്റെ കേവലമായ ഒരു ആഘോഷമായി ഓണത്തെ സ്വീകരിക്കുമ്പോൾ പഴമക്കാർക്ക് അതൊരു മടങ്ങിവരവാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ നിഷ്കളങ്കമായ ലോകങ്ങളിലേക്കുള്ള മടങ്ങിവരവ്. ബാല്യങ്ങൾ പീലി വിളർത്തി വന്നെത്തുന്ന ചിങ്ങപ്പുലരികളെ ഗൃഹാതുരതമായ ഒരു വസന്തത്തിന്റെ ഓർമ്മകളായി അവരെ പുണരുന്നു. അത്തം മുതൽ തിരുവോണം വരെ മലയാളിയുടെ മനസ്സിന്റെ തിരുമുറ്റങ്ങളിൽ വന്നു നിറയുന്ന പൂക്കളങ്ങളുടെ വൈവിധ്യങ്ങൾ പോയ കാലത്തിന്റെ നിഷ്കളങ്കമായ മനുഷ്യക്കൂട്ടായ്മയുടെ പ്രതീകമല്ലാതെ മറ്റെന്താണ്? വർണ്ണവൈവിധ്യങ്ങളും സുഗന്ധങ്ങളും എല്ലാ അതിരുകളും കടന്ന് വിശ്വമാനവികതയുടെ തുറന്ന ആകാശങ്ങളിലേക്ക് ഓണത്തുമ്പികളായി പറന്നെത്തുകയാണ്. മലയാളിയുടെ സാംസ്കാരിക ചരിത്ര വഴികളിൽ പൂത്തുനിൽക്കുന്ന ഓണക്കാലം ഗൃഹാതുരത്വം പുനരാലെത്തുന്ന മറ്റൊരു ആഘോഷവും മലയാളിക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഞാൻ ബാലു പൂക്ക. അന്നും ഇന്നും. രചന അവതരണം ജോർജ് കുട്ടി താവളം. മാവേലി മന്നവൻ വന്നിടും നാൾ മാനവർക്കുല്ലാസമന്നുമിന്നും മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മരിക്കെടുതികളാകെ മാറി മനം തെളിഞ്ഞു നൽ ചിങ്ങമെത്തും മരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. ആരമസൂനങ്ങളാലെ തീർക്കും ആരും കൊതിക്കുന്ന പൂക്കളത്താൽ അത്തം തുടങ്ങിയാൽ 10 നാളും അങ്കണം ചന്തം തുളുമ്പി നിൽക്കും. ഓമൽക്കിടാങ്ങളാഹ്ലാദമോടെ ഓടിക്കളിച്ചിടും തുമ്പിതുള്ളും ഓണപ്പാട്ടിനൊപ്പമുയലാടും ഓരോന്നും ഈ രണ്ടും മാറി മാറി. മങ്കമാർ മൗലിയിൽ പൂക്കൾ ചൂടി മലയം ചാർത്തിക്കസവണിഞ്ഞ് മേളത്തിൽ പാടിച്ചുവടുവയ്ക്കും മൊഴിയിൽ നൽ തിരുവാതിരയും. സാമ്പാറവിയലും കാളനോലൻ സ്വാദുള്ളരിശ്ശേരി പപ്പടവും സംതൃപ്തമാം വിഭവങ്ങളോടെ സദ്യയ്ക്ക് അവസാനം പായസവും. നല്ലോണ നാളിലും ഇന്നിരിക്കും
നമ്മൾ വാട്സാപ്പും ഫേസ്ബുക്കുമായി നേരം മധ്യാഹ്നമാകുമ്പോൾ സദ്യ നേരിട്ടു ഹോട്ടലിൽ നിന്നുമെത്തും. പോയ കാലത്തിനോർമ്മകളിൽ പൊന്നോണമെന്നും തിളങ്ങി നിൽക്കും. പാർത്തിരുന്നേടാമ നല്ല കാലം പാരാതണയുന്ന സ്വപ്നവുമായി. അന്നും ഇന്നും. രചന അവതരണം ജോർജ് കുട്ടി താവളം. മാവേലി മന്നവൻ വന്നിടും നാൾ മാനവർക്കുല്ലാസമന്നുമിന്നും. മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മരിക്കെടുതികളാകെ മാറി മാനം തെളിഞ്ഞു നൽച്ചിങ്ങമെത്തും. മരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. ആരാമസൂനങ്ങളാലെ തീർക്കും ആരും കൊതിക്കുന്ന പൂക്കളത്താൽ. അത്തം തുടങ്ങിയാൽ 10 നാളും അങ്കണം ചന്തം തുളുമ്പി നിൽക്കും. ഓമൽ കിടാങ്ങളാഹ്ലാദമോടെ ഓടിക്കളിച്ചിടും തുമ്പിതുള്ളും. ഓണപ്പാട്ടിനൊപ്പമുയലാടും ഓരോന്നും ഈ രണ്ടും മാറി മാറി. മങ്കമാർ മൗലിയിൽ പൂക്കൾ ചൂടി മാലയം ചാർത്തിക്കസവണിഞ്ഞ് മേളത്തിൽ പാടിച്ചുവടുവയ്ക്കും മൊഴിയിൽ നൽ തിരുവാതിരയും. സാമ്പാറവിയലും കാളനോലൻ സ്വാദുള്ളരിശ്ശേരി പപ്പടവും സംതൃപ്തമാം വിഭവങ്ങളോടെ സദ്യയ്ക്ക് അവസാനം പായസവും. നല്ലോണ നാളിലും ഇന്നിരിക്കും നമ്മൾ വാട്സാപ്പും ഫേസ്ബുക്കുമായി നേരം മധ്യാഹ്നമാകുമ്പോൾ സദ്യ നേരിട്ടു ഹോട്ടലിൽ നിന്നുമെത്തും. പോയ കാലത്തിനോർമ്മകളിൽ പൊന്നോണമെന്നും തിളങ്ങി നിൽക്കും. പാർത്തിരുന്നേടാമ നല്ല കാലം പാരാതണയുന്ന സ്വപ്നവുമായി. എല്ലാവർക്കും ഓണാശംസകൾ. ഓണം ഒരു വിശ്വമാനവികത, മലയാണ്മയുടെ ഒരുമ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന ദേശീയ ഉത്സവമാണല്ലോ ഓണം. രാജ്യാതിർത്തികൾ ഭേദിച്ചെത്തുന്ന മലയാളിയുടെ പൂവിളി വിശ്വമാനവികതയുടെ ഒരു സർഗസംഗീതമാണ്. സ്വന്തം മണ്ണിലേക്ക് മലയാളിയെ തിരിച്ചെത്തിക്കുന്ന ഒരു മാസ്മരികത. ഞാനെന്നും നീയെന്നുമുള്ള അകലങ്ങൾക്കിടയിൽ നമ്മൾ എന്ന ഒരു തണൽമരമാണ് അത്. മനുഷ്യൻ തീർത്ത മതിൽക്കെട്ടുകൾക്കെല്ലാം അപ്പുറത്ത് ഒരുമയുടെ ഒരു ആകാശമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന അപൂർവതയാണ് ഓണം. ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മയുടെ ലോകത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഓർമ്മ. മാവേലിക്കഥയുമായാണ് ഓണം പൊതുവെ ഐതിഹ്യപ്പെടുന്നതെങ്കിലും ചിങ്ങത്തെ കുറിക്കുന്ന ശ്രാവണം എന്ന പദം ബുദ്ധമതവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ബുദ്ധമതത്തിൽ ശ്രാവണത്തിൽ പ്രവേശിച്ചവർക്ക് ശ്രീബുദ്ധൻ നൽകിയ മഞ്ഞ വസ്ത്രമാണ് ഓണക്കൂടിയായി നൽകുന്ന മഞ്ഞമുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര പുറപ്പെട്ട സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഓണമെന്ന് വേറൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ആത്മീയത, വിശ്വാസം, ഭക്ഷണം, കല, വിനോദം തുടങ്ങി മലയാളിയുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടൊഴുകുന്ന വിശ്വമാനവികതയുടെ ഒരു ഉറവിടമാണ് ഓണം എന്ന് പറയാം. നിമിഷവേഗങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തിന് ഓർമ്മകളിലൂടെയെങ്കിലും ആവാഹിച്ചെടുത്ത് ഈ ഉറവയെ തേടുകയാണ് ഓണാഘോഷത്തിലൂടെ ഓരോ മലയാളിയും. മലയാളി എന്ന നിലയിൽ നമ്മുടെ എല്ലാം സ്വത്വബോധത്തോടുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് അത്. മതിലുകളാൽ അതിരിടാത്ത നാട്ടു നന്മയുടെ വെളിച്ചത്തെ തിരിച്ചു പിടിക്കലാണത്. ഉർവരതയുമായി ബന്ധപ്പെട്ട ഒരാഘോഷം കൂടിയാണ് ഓണം. നാടിന്റെ സമൃദ്ധിയിലേക്ക് വിരുന്നെത്തുന്നത് മലയാളിയുടെ മനസ്സും പ്രതീക്ഷകളും തന്നെയാണ്. എല്ലാ നന്മകളെയും സ്വാംശീകരിച്ചെടുത്ത ഒരു പ്രകൃതി അവബോധം നമ്മുടെ പൂർവികർ രൂപപ്പെടുത്തിയിരുന്നു എന്നതാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. മനസ്സിന്റെ നന്മകളുടെ വിളവെടുപ്പ് കാലം എന്ന നിലയിൽ
പഞ്ഞക്കർക്കിടകത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും പെയ്തൊഴിഞ്ഞു പോയ ശേഷം പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വീഴ്ന്നെത്തുന്ന ചിങ്ങമാസം പ്രകൃതിയിൽ പേരറിയാത്തൊരു വസന്തത്തിന്റെ സുഗന്ധമാണ്. പങ്കുവയ്ക്കലിന്റെ ഉത്സവം കൂടിയാണ് ഓണം. വർണ്ണവൈവിധ്യങ്ങളും വർഗവൈജാത്യങ്ങളുമെല്ലാം ഒരു കുടക്കീഴിൽ ഒത്തുചേരുന്നതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കലാണത്. രുചിഭേദങ്ങളെല്ലാം ഒരു തൂശനയിൽ അണിനിരക്കുന്ന ഐക്യപ്പെടൽ. കരുതി വെച്ചതിൽ നിന്ന് അല്പം എടുത്തതായാലും പങ്കുവെക്കപ്പെടണം എന്ന സന്ദേശമാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി. ഊട്ടിവെപ്പുകളും ഒരു പരിധിക്കപ്പുറം അർത്ഥശൂന്യമാണെന്ന ഒരു ദർശനം കൂടി ഈ പഴമൊഴിക്കുണ്ട്. അന്നമായാലും വസ്ത്രമായാലും അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണെന്ന ചിന്ത ഓണക്കോടി എന്ന ഓർമ്മയുടെ ഞൊറികളായി തിളങ്ങുന്നുണ്ട്. പുതുതലമുറ കൃത്രിമത്വത്തിന്റെ കേവലമായ ഒരു ആഘോഷമായി ഓണത്തെ സ്വീകരിക്കുമ്പോൾ പഴമക്കാർക്ക് അതൊരു മടങ്ങിവരവാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ നിഷ്കളങ്കമായ ലോകങ്ങളിലേക്കുള്ള മടങ്ങിവരവ്. ബാല്യങ്ങൾ പീലി വിളർത്തി വന്നെത്തുന്ന ചിങ്ങപ്പുലരികളെ ഗൃഹാതുരതമായ ഒരു വസന്തത്തിന്റെ ഓർമ്മകളായി അവരെ പുണരുന്നു. അത്തം മുതൽ തിരുവോണം വരെ മലയാളിയുടെ മനസ്സിന്റെ തിരുമുറ്റങ്ങളിൽ വന്നു നിറയുന്ന പൂക്കളങ്ങളുടെ വൈവിധ്യങ്ങൾ പോയ കാലത്തിന്റെ നിഷ്കളങ്കമായ മനുഷ്യ കൂട്ടായ്മയുടെ പ്രതീകമല്ലാതെ മറ്റെന്താണ്? വർണ്ണവൈവിധ്യങ്ങളും സുഗന്ധങ്ങളും എല്ലാ അതിരുകളും കടന്ന് വിശ്വമാനവികതയുടെ തുറന്ന ആകാശങ്ങളിലേക്ക് ഓണത്തുമ്പികളായി പറന്നെത്തുകയാണ്. മലയാളിയുടെ സാംസ്കാരിക ചരിത്ര വഴികളിൽ പൂത്തുനിൽക്കുന്ന ഓണക്കാലം ഗൃഹാതുരത്വം പുനരാലെത്തുന്ന മറ്റൊരു ആഘോഷവും മലയാളിക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഞാൻ ബാലു പൂക്ക. എല്ലാവർക്കും ഓണാശംസകൾ. ഓണം ഒരു വിശ്വമാനവികത, മലയാണ്മയുടെ ഒരുമ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന ദേശീയ ഉത്സവമാണല്ലോ ഓണം. രാജ്യാതിർത്തികൾ ഭേദിച്ചെത്തുന്ന മലയാളിയുടെ പൂവിളി വിശ്വമാനവികതയുടെ ഒരു സർഗസംഗീതമാണ്. സ്വന്തം മണ്ണിലേക്ക് മലയാളിയെ തിരിച്ചെത്തിക്കുന്ന ഒരു മാസ്മരികത. ഞാനെന്നും നീയെന്നുമുള്ള അകലങ്ങൾക്കിടയിൽ നമ്മൾ എന്ന ഒരു തണൽമരമാണ് അത്. മനുഷ്യൻ തീർത്ത മതിൽക്കെട്ടുകൾക്കെല്ലാം അപ്പുറത്ത് ഒരുമയുടെ ഒരു ആകാശമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന അപൂർവതയാണ് ഓണം. ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മയുടെ ലോകത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഓർമ്മ. മാവേലി കഥയുമായാണ് ഓണം പൊതുവെ ഐതിഹ്യപ്പെടുന്നതെങ്കിലും ചിങ്ങത്തെ കുറിക്കുന്ന ശ്രാവണം എന്ന പദം ബുദ്ധമതവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ബുദ്ധമതത്തിൽ ശ്രാവണത്തിൽ പ്രവേശിച്ചവർക്ക് ശ്രീബുദ്ധൻ നൽകിയ മഞ്ഞ വസ്ത്രമാണ് ഓണക്കൂടിയായി നൽകുന്ന മഞ്ഞമുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര പുറപ്പെട്ട സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഓണമെന്ന് വേറൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ആത്മീയത, വിശ്വാസം, ഭക്ഷണം, കല, വിനോദം തുടങ്ങി മലയാളിയുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടൊഴുകുന്ന വിശ്വമാനവികതയുടെ ഒരു ഉറവിടമാണ് ഓണം എന്ന് പറയാം. നിമിഷവേഗങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തിന് ഓർമ്മകളിലൂടെയെങ്കിലും ആവാഹിച്ചെടുത്ത് ഈ ഉറവയെ തേടുകയാണ് ഓണാഘോഷത്തിലൂടെ ഓരോ മലയാളിയും. മലയാളി എന്ന നിലയിൽ നമ്മുടെ എല്ലാം സ്വത്വബോധത്തോടുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് അത്. മധുരകളാൽ അതിരിടാത്ത നാട്ടു നന്മയുടെ വെളിച്ചത്തെ തിരിച്ചു പിടിക്കലാണത്. ഉർവരതയുമായി ബന്ധപ്പെട്ട ഒരാഘോഷം കൂടിയാണ് ഓണം. നാടിന്റെ സമൃദ്ധിയിലേക്ക് വിരുന്നെത്തുന്നത് മലയാളിയുടെ മനസ്സും പ്രതീക്ഷകളും തന്നെയാണ്. എല്ലാ നന്മകളെയും സ്വാംശീകരിച്ചെടുത്ത ഒരു പ്രകൃതി അവബോധം നമ്മുടെ പൂർവികർ രൂപപ്പെടുത്തിയിരുന്നു എന്നതാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. മനസ്സിന്റെ നന്മകളുടെ വിളവെടുപ്പ് കാലം എന്ന നിലയിൽ പഞ്ഞക്കർക്കിടകത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും പെയ്തൊഴിഞ്ഞു പോയ ശേഷം പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വീഴ്ന്നെത്തുന്ന ചിങ്ങമാസം പ്രകൃതിയിൽ പേരറിയാത്തൊരു വസന്തത്തിന്റെ സുഗന്ധമാണ്. പങ്കുവയ്ക്കലിന്റെ ഉത്സവം കൂടിയാണ് ഓണം. വർണ്ണവൈവിധ്യങ്ങളും വർഗവൈജാത്യങ്ങളുമെല്ലാം ഒരു കുടക്കീഴിൽ ഒത്തുചേരുന്നതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കലാണത്. രുചിഭേദങ്ങളെല്ലാം ഒരു തൂശനയിൽ അണിനിരക്കുന്ന ഐക്യപ്പെടൽ. കരുതി വെച്ചതിൽ നിന്ന് അല്പം എടുത്തതായാലും പങ്കുവെക്കപ്പെടണം എന്ന സന്ദേശമാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി. ഊട്ടിവെപ്പുകളും ഒരു പരിധിക്കപ്പുറം അർത്ഥശൂന്യമാണെന്ന ഒരു ദർശനം കൂടി ഈ പഴമൊഴിക്കുണ്ട്. അന്നമായാലും വസ്ത്രമായാലും അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണെന്ന ചിന്ത ഓണക്കോടി എന്ന ഓർമ്മയുടെ ഞൊറികളായി തിളങ്ങുന്നുണ്ട്. പുതുതലമുറ കൃത്രിമത്വത്തിന്റെ കേവലമായ ഒരു ആഘോഷമായി ഓണത്തെ സ്വീകരിക്കുമ്പോൾ പഴമക്കാർക്ക് അതൊരു മടങ്ങിവരവാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ നിഷ്കളങ്കമായ ലോകങ്ങളിലേക്കുള്ള മടങ്ങിവരവ്. ബാല്യങ്ങൾ പീലി വിളർത്തി വന്നെത്തുന്ന ചിങ്ങപ്പുലരികളെ ഗൃഹാതുരതമായ ഒരു വസന്തത്തിന്റെ ഓർമ്മകളായി അവരെ പുണരുന്നു. അത്തം മുതൽ തിരുവോണം വരെ മലയാളിയുടെ മനസ്സിന്റെ തിരുമുറ്റങ്ങളിൽ വന്നു നിറയുന്ന പൂക്കളങ്ങളുടെ വൈവിധ്യങ്ങൾ പോയ കാലത്തിന്റെ നിഷ്കളങ്കമായ മനുഷ്യ കൂട്ടായ്മയുടെ പ്രതീകമല്ലാതെ മറ്റെന്താണ്? വർണ്ണവൈവിധ്യങ്ങളും സുഗന്ധങ്ങളും എല്ലാ അതിരുകളും കടന്ന് വിശ്വമാനവികതയുടെ തുറന്ന ആകാശങ്ങളിലേക്ക് ഓണത്തുമ്പികളായി പറന്നെത്തുകയാണ്. മലയാളിയുടെ സാംസ്കാരിക ചരിത്ര വഴികളിൽ പൂത്തുനിൽക്കുന്ന ഓണക്കാലം
ഗൃഹാതുരത്വം പുനരാലെത്തുന്ന മറ്റൊരു ആഘോഷവും മലയാളിക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഞാൻ ബാലു പൂക്ക. എല്ലാവർക്കും ഓണാശംസകൾ. ഓണം ഒരു വിശ്വമാനവികത, മലയാണ്മയുടെ ഒരുമ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന ദേശീയ ഉത്സവമാണല്ലോ ഓണം. രാജ്യാതിർത്തികൾ ഭേദിച്ചെത്തുന്ന മലയാളിയുടെ പൂവിളി വിശ്വമാനവികതയുടെ ഒരു സർഗസംഗീതമാണ്. സ്വന്തം മണ്ണിലേക്ക് മലയാളിയെ തിരിച്ചെത്തിക്കുന്ന ഒരു മാസ്മരികത. ഞാനെന്നും നീയെന്നുമുള്ള അകലങ്ങൾക്കിടയിൽ നമ്മൾ എന്ന ഒരു തണൽമരമാണ് അത്. മനുഷ്യൻ തീർത്ത മതിൽക്കെട്ടുകൾക്കെല്ലാം അപ്പുറത്ത് ഒരുമയുടെ ഒരു ആകാശമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന അപൂർവതയാണ് ഓണം. ചവിട്ടിത്താഴ്ത്തപ്പെട്ട നന്മയുടെ ലോകത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഓർമ്മ. മാവേലി കഥയുമായാണ് ഓണം പൊതുവെ ഐതിഹ്യപ്പെടുന്നതെങ്കിലും ചിങ്ങത്തെ കുറിക്കുന്ന ശ്രാവണം എന്ന പദം ബുദ്ധമതവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ബുദ്ധമതത്തിൽ ശ്രാവണത്തിൽ പ്രവേശിച്ചവർക്ക് ശ്രീബുദ്ധൻ നൽകിയ മഞ്ഞ വസ്ത്രമാണ് ഓണക്കൂടിയായി നൽകുന്ന മഞ്ഞമുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര പുറപ്പെട്ട സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഓണമെന്ന് വേറൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ആത്മീയത, വിശ്വാസം, ഭക്ഷണം, കല, വിനോദം തുടങ്ങി മലയാളിയുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടൊഴുകുന്ന വിശ്വമാനവികതയുടെ ഒരു ഉറവിടമാണ് ഓണം എന്ന് പറയാം. നിമിഷവേഗങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്തിന് ഓർമ്മകളിലൂടെയെങ്കിലും ആവാഹിച്ചെടുത്ത് ഈ ഉറവയെ തേടുകയാണ് ഓണാഘോഷത്തിലൂടെ ഓരോ മലയാളിയും. മലയാളി എന്ന നിലയിൽ നമ്മുടെ എല്ലാം സ്വത്വബോധത്തോടുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് അത്. മതിലുകളാൽ അതിരിടാത്ത നാട്ടു നന്മയുടെ വെളിച്ചത്തെ തിരിച്ചു പിടിക്കലാണത്. ഉർവരതയുമായി ബന്ധപ്പെട്ട ഒരാഘോഷം കൂടിയാണ് ഓണം. നാടിന്റെ സമൃദ്ധിയിലേക്ക് വിരുന്നെത്തുന്നത് മലയാളിയുടെ മനസ്സും പ്രതീക്ഷകളും തന്നെയാണ്. എല്ലാ നന്മകളെയും സ്വാംശീകരിച്ചെടുത്ത ഒരു പ്രകൃതി അവബോധം നമ്മുടെ പൂർവികർ രൂപപ്പെടുത്തിയിരുന്നു എന്നതാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. മനസ്സിന്റെ നന്മകളുടെ വിളവെടുപ്പ് കാലം എന്ന നിലയിൽ പഞ്ഞക്കർക്കടകത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും പെയ്തൊഴിഞ്ഞു പോയ ശേഷം പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വീഴ്ന്നെത്തുന്ന ചിങ്ങമാസം പ്രകൃതിയിൽ പേരറിയാത്തൊരു വസന്തത്തിന്റെ സുഗന്ധമാണ്. പങ്കുവയ്ക്കലിന്റെ ഉത്സവം കൂടിയാണ് ഓണം. വർണ്ണവൈവിധ്യങ്ങളും വർഗവൈജാത്യങ്ങളുമെല്ലാം ഒരു കുടക്കീഴിൽ ഒത്തുചേരുന്നതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കലാണത്. രുചിഭേദങ്ങളെല്ലാം ഒരു തൂശനയിൽ അണിനിരക്കുന്ന ഐക്യപ്പെടൽ. കരുതി വെച്ചതിൽ നിന്ന് അല്പം എടുത്തതായാലും പങ്കുവെക്കപ്പെടണം എന്ന സന്ദേശമാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി. കൂട്ടിവെപ്പുകളും ഒരു പരിധിക്കപ്പുറം അർത്ഥശൂന്യമാണെന്ന ഒരു ദർശനം കൂടി ഈ പഴമൊഴിക്കുണ്ട്. അന്നമായാലും വസ്ത്രമായാലും അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണെന്ന ചിന്ത ഓണക്കൂടി എന്ന ഓർമ്മയുടെ ഞൊറികളായി തിളങ്ങുന്നുണ്ട്. പുതുതലമുറ കൃത്രിമത്വത്തിന്റെ കേവലമായ ഒരു ആഘോഷമായി ഓണത്തെ സ്വീകരിക്കുമ്പോൾ പഴമക്കാർക്ക് അതൊരു മടങ്ങിവരവാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ നിഷ്കളങ്കമായ ലോകങ്ങളിലേക്കുള്ള മടങ്ങിവരവ്. ബാല്യങ്ങൾ പീലി വിളർത്തി വന്നെത്തുന്ന ചിങ്ങപ്പുലരികളെ ഗൃഹാതുരതമായ ഒരു വസന്തത്തിന്റെ ഓർമ്മകളായി അവരെ പുണരുന്നു. അത്തം മുതൽ തിരുവോണം വരെ മലയാളിയുടെ മനസ്സിന്റെ തിരുമുറ്റങ്ങളിൽ വന്നു നിറയുന്ന പൂക്കളങ്ങളുടെ വൈവിധ്യങ്ങൾ പോയ കാലത്തിന്റെ നിഷ്കളങ്കമായ മനുഷ്യ കൂട്ടായ്മയുടെ പ്രതീകമല്ലാതെ മറ്റെന്താണ്? വർണ്ണവൈവിധ്യങ്ങളും സുഗന്ധങ്ങളും എല്ലാ അതിരുകളും കടന്ന് വിശ്വമാനവികതയുടെ തുറന്ന ആകാശങ്ങളിലേക്ക് ഓണത്തുമ്പികളായി പറന്നെത്തുകയാണ്. മലയാളിയുടെ സാംസ്കാരിക ചരിത്ര വഴികളിൽ പൂത്തുനിൽക്കുന്ന ഓണക്കാലം ഗൃഹാതുരത്വം പുനരാലെത്തുന്ന മറ്റൊരു ആഘോഷവും മലയാളിക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഞാൻ ബാലു പൂക്ക. ഒട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലേ, സഹി മുത്തുപതിച്ചൊരു പൂത്താലേ. തട്ടാനും വന്നില്ല തങ്കമൂരക്കില്ല, കൊന്നത്തഞ്ഞിന്നാരു കൊടുത്തു പൊന്നും കൊണ്ടൊരു മണിമാല, സഹി പൊന്നും കൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലേ, സഹി മുത്തുപതിച്ചൊരു പൂത്താലേ. കണ്ണാടിയിൽ ഞാനോ കളിയാട്ടം
സിന്ദൂരം കീർത്തനം പാടാനോ കിന്നാരം പറയാനോ വല്ലേ കാട്ട് കയറേ കോഴി ഉള്ളേ കുയിലും പൂങ്കുയിലും സഹിമുള്ളേ കുയിലും പൂങ്കുയിലും കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി സഹി മുത്തു പതിച്ചൊരു പൂത്താലി കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല. ഏവർക്കും എന്റെ തിരുവോണാശംസകൾ. ഒട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലേ സഹി മുത്തു പതിച്ചൊരു പൂത്താലേ തട്ടാനും വന്നില്ല തങ്കമൂരക്കില്ല കൊന്നത്തഞ്ഞിന്നാരു കൊടുത്തു പൊന്നും കൊണ്ടൊരു മണിമാല സഹി പൊന്നും കൊണ്ടൊരു മണിമാല കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി സഹി മുത്തു പതിച്ചൊരു പൂത്താലി കണ്ണാടിയിൽ ഞാനോ കളിയാട്ടം കൂടിട്ടു പച്ചമുരക്കിൻ്റെറ്റയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം സഹി പാറിയല്ലോ സിന്ദൂരം കീർത്തനം പാടാനോ കിന്നാരം പറയാനോ വല്ലേ കാട്ട് കയറേ കോഴി ഉള്ളേ കുയിലും പൂങ്കുയിലും സഹി ഉള്ളേ കുയിലും പൂങ്കുയിലും കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി സഹി മുത്തു പതിച്ചൊരു പൂത്താലി കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല. ഏവർക്കും എന്റെ തിരുവോണാശംസകൾ. ഒട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലേ സഹി മുത്തു പതിച്ചൊരു പൂത്താലേ തട്ടാനും വന്നില്ല തങ്കമൂരക്കില്ല കൊന്നത്തഞ്ഞിന്നാരു കൊടുത്തു പൊന്നും കൊണ്ടൊരു മണിമാല സഹി പൊന്നും കൊണ്ടൊരു മണിമാല കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി സഹി മുത്തു പതിച്ചൊരു പൂത്താലി കണ്ണാടിയിൽ ഞാനോ കളിയാട്ടം കൂടിട്ടു പച്ചമുരക്കിൻ്റെറ്റയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം സഹി പാറിയല്ലോ സിന്ദൂരം കീർത്തനം പാടാനോ കിന്നാരം പറയാനോ വല്ലേ കാട്ട് കയറേ കോഴി ഉള്ളേ കുയിലും പൂങ്കുയിലും സഹി ഉള്ളേ കുയിലും പൂങ്കുയിലും കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി സഹി മുത്തു പതിച്ചൊരു പൂത്താലി കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല. ഏവർക്കും എന്റെ തിരുവോണാശംസകൾ.
പിരിയാതന്ത്യത്തോളം ഓരോ നീ. അന്നും ഇന്നും. രചന അവതരണം ജോർജ് കുട്ടി താവളം. മാവേലി മന്നവൻ വന്നിടും നാൾ മാനവർക്കുല്ലാസമന്നുമിന്നും മാധുര്യമേറും പഴയ കാലം മാനസം തന്നിൽ നിറഞ്ഞു നിൽപ്പൂ. മരിക്കെടുതികളാകെ മാറി മാനം തെളിഞ്ഞു നൽച്ചിങ്ങമെത്തും മരുതൻ വീശുമ്പോൾ പൂങ്കുലകൾ മാടി വിളിച്ചിടും തുമ്പികളെ. ആരമസൂനങ്ങളാലെ തീർക്കും ആരും കൊതിക്കുന്ന പൂക്കളത്താൽ അത്തം തുടങ്ങിയാൽ 10 നാളും അങ്കണം ചന്തം തുളുമ്പി നിൽക്കും. ഓമൽ കിടാങ്ങളാഹ്ലാദമോടെ ഓടിക്കളിച്ചിടും തുമ്പിതുള്ളും ഓണപ്പാട്ടിനൊപ്പമുയലാടും ഓരോന്നും ഈ രണ്ടും മാറി മാറി. മങ്കമാർ മൗലിയിൽ പൂക്കൾ ചൂടി മാലയം ചാർത്തിക്കസവണിഞ്ഞ് മേളത്തിൽ പാടിച്ചുവടുവയ്ക്കും മൊഴിയിൽ നൽ തിരുവാതിരയും. സാമ്പാറവിയലും കാളനോലൻ സ്വാദുള്ളരിശ്ശേരി പപ്പടവും സംതൃപ്തമാം വിഭവങ്ങളോടെ സദ്യയ്ക്ക് അവസാനം പായസവും. നല്ലോണ നാളിലും ഇന്നിരിക്കും നമ്മൾ വാട്സാപ്പും ഫേസ്ബുക്കുമായി നേരം മധ്യാഹ്നമാകുമ്പോൾ സദ്യ നേരിട്ടു ഹോട്ടലിൽ നിന്നുമെത്തും. പോയ കാലത്തിനോർമ്മകളിൽ പൊന്നോണമെന്നും തിളങ്ങി നിൽക്കും പാർത്തിരുന്നേടാമ നല്ല കാലം. ഭാരതണയുന്ന സ്വപ്നം